ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും മിനി സ്പൈസ് ഹബിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു റവ കേസരിയുടെ റെസിപ്പിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കാൽ കപ്പ് നെയ്, കുറച്ച് കാഷ്യൂസ്, കുറച്ച് റേസിൻസ്, അര കപ്പ് റവ, മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളം, കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു 2 ടേബിൾ സ്പൂൺ പാലിനകത്ത് ഞാൻ പെർമിറ്റഡ് ഫുഡ് കളർ കലക്കി വെച്ചേക്കാണ്. ഓറഞ്ച് റെഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് യെല്ലോ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല, പെർമിറ്റഡ് കളർ ഉപയോഗിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സാഫ്രൺ പാലിൽ കലക്കിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇതൊന്ന് കത്തിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ പാൻ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരുന്നതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂസും റേസിൻസും ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് റോസ്റ്റായി, ഒരു പകുതി റോസ്റ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് റേസിൻസും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ റേസിൻസും കൂടെ ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതേ നെയ്യിൽ തന്നെ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുത്ത്, ലോ ഫ്ലെയിമിൽ ഇട്ടേക്കണം, റവ ഇട്ട് കൊടുത്ത് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലിട്ടേ ചെയ്യാവോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് ബോയിലായി വരുമ്പോൾ നമുക്ക് ഈ റവ ഇതിലേക്ക് ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് ബോയിലാവാൻ തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ റവ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് തിളച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ലംസ് ഫോം ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ബോയിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഈ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ലംസ് ഫോം ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. നമ്മൾ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വയ്ക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കാം കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞ ശേഷം ചൂടായി നമ്മൾ റവ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ റവ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടേ, ലംസ് ഒന്നും ഫോം ചെയ്യാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, 1/4 കപ്പ് പഞ്ചസാരയുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ജസ്റ്റ് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് മെൽറ്റാവാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ലംസ് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിലേക്ക് വീണ്ടും കൊണ്ടുവരാം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന പെർമിറ്റഡ് കളർ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് ഒഴിച്ചെടുത്ത് നോക്കണം. കളർ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇച്ചിരി കുറവാണ്, കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയിരിക്കുന്ന നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഒരു 2 മിനിറ്റ്, ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും. ജസ്റ്റ് ആ റവ ഒന്ന്, അപ്പോൾ ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്കുള്ള നല്ല സോഫ്റ്റ് ആയി കിട്ടും റവ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏലക്ക എല്ലാ ഭാഗത്തും ചെല്ലണം. അതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന റേസിൻസും കാഷ്യൂസും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം കണ്ടോ അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന കണ്ടോ, ആ പാനിൽ നന്നായിട്ട് റെഡി, ഇത് കറക്റ്റായിട്ട് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയേ. നിങ്ങൾ ആ ഷുഗർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി കഴിയുന്ന സമയത്ത് ഒരു 2 പിഞ്ച് ഷുഗറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ മധുരം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ, ഞാൻ മറന്നുപോയി, ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ് അതിലേക്ക്. മധുരം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ടേസ്റ്റിന് ഒരു കുറവ് തോന്നിക്കും കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് അതൊന്ന് മെൽറ്റായി കഴിയുന്ന ആ സമയത്ത് നിങ്ങൾ ഒരു 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടെ. കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഇട്ടെന്ന് വെച്ചിട്ട് ഞാൻ മറന്നുപോയതുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ മറക്കാതെ ആ സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ബൗളിലേക്ക് മാറ്റുകയാണ്. ഈ ബൗളിലൊന്ന് എടുത്ത് ഒന്ന് ലെവൽ ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. നന്നായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി എടുക്കാം, തട്ടിയിടാം. ഒരു പ്ലേറ്റ് എടുക്കുക, ഇതുപോലെ തിരിച്ചൊന്ന് ഫ്ലിപ്പ് ഓൺ ചെയ്യുക. ഓക്കെ, കണ്ടോ നല്ല അടിപൊളി ഒരു റവ കേസരി റെഡി ആയിരിക്കുകയാണ്. നമുക്കിത് കുറച്ച് കാഷ്യൂസ് വെച്ച് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റവ കേസരിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
കണ്ടോ, കാണാനും നല്ല ഭംഗിയാണ്, തിന്നാനും അതിലേറെ രുചികരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. വെളിയിൽ നിന്ന് വേറെ സാധനങ്ങളൊന്നും വേണ്ട. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റവ കേസരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക്സ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും താങ്ക്സ്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കട്ടെ നിങ്ങളെ. കണ്ടോ കണ്ടോ എത്ര സോഫ്റ്റ് ആയിരിക്കുന്നു നോക്കൂ. കണ്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ടും ഞാൻ ടിപ്സുമായിട്ടും ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.